അതുപോലെ തന്നെ നടന്ന കലാസാഹിത്യവേദിയുടെ ശ്രീ സാന്നിധ്യമായിട്ടുള്ള ശ്രീമതി രജനി ഗണേഷുണ്ട്. ശ്രീ രജനി ഗണേഷിനെയും ഹാർദ്ദമായി സ്വാഗതം ചെയ്തു തുടങ്ങുന്നു. നമ്മുടെ ഈ ഉദ്ഘാടന സെഷന്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നത് നടന്നയുടെ പ്രസിഡന്റായിട്ടുള്ള ശ്രീ ഖലീഫ ഇരട്ടിയാണ്. ഖലീഫ ഇരട്ടിയെയും ഹാർദ്ദമായി സ്വാഗതം ചെയ്തു തുടങ്ങുന്നു. ഏറ്റവും വിശിഷ്ടമായ നാമ്പുകൾ ഉയരുക എന്നുള്ള ഒരു ആശയം കൂടി അതിനോട് ചേർത്ത് വെക്കണം തോന്നി. ലോകത്തെല്ലായിടത്തും എല്ലാ കാലത്തും ഏറ്റവും മികച്ച കലാസൃഷ്ടികൾ, അത് സാഹിത്യത്തിലായാലും ചിത്രകലയിലായാലും സിനിമയിലായാലും നാടകത്തിലായാലും ഒക്കെ ഉണ്ടായിട്ടുള്ളത് ഏറ്റവും തീവ്രമായ ജീവിതാനുഭവങ്ങളിലൂടെ ഒരു ജനത കടന്നു പോകുകയാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും നല്ല സാഹിത്യ രചനകൾ അല്ലെ, കലാസൃഷ്ടികൾ, നാടകം, സിനിമ, ചിത്രകല, കവിത, എല്ലാ ഇത്തരം മേഖലകളെല്ലാം എടുത്തു നോക്കി എപ്പോഴാണ് ഉണ്ടായിട്ടുള്ളത് എന്ന ഒരു നിരീക്ഷണം നടത്തി നോക്കിയാൽ എൻ്റെ ജീവിതകാലത്ത് നിന്ന് ഞാൻ മനസ്സിലാക്കിയുള്ളത് അത് ഏറ്റവും ഊർജസ്വലമായിട്ട് കല അതിൻ്റെ എന്താണ് അതിൻ്റെ ഏറ്റവും പാരമ്പര്യം. രണ്ടാമതും ക്ഷണിച്ചു, പക്ഷെ മൂന്നാമതും ക്ഷണിച്ചപ്പോ അദ്ദേഹത്തിന് തന്നെ അറിയാം, അദ്ദേഹം അറിയില്ലെങ്കിൽ ഞങ്ങൾക്കറിയാം. അദ്ദേഹത്തിന്റെ വാക്കുകൾ, വിലയേറിയ വാക്കുകൾ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് മൂന്നാമതും അദ്ദേഹം. ഒന്നാമത്തെ കാര്യം പറയാം, നമുക്ക് നല്ലൊരു മകനാകാൻ പറ്റില്ല, അല്ലെങ്കിൽ നല്ലൊരു മകളാകാൻ പറ്റില്ല, അച്ഛനാകാൻ പറ്റില്ല, അമ്മയാകാൻ പറ്റില്ല. കാരണം എന്തുകൊണ്ട് ഇത് നെഗറ്റീവായിട്ട് പറയുന്ന കാര്യമല്ല, എഴുത്തുകാർ നേരിടേണ്ടി വരുന്ന മാനസിക സംഘർഷങ്ങളെയാണ് പറയുന്നത്. അല്ലാതെ മറ്റുള്ള വേറെ ഒരു ജോലി നേടിയിട്ട് വേറെ ജീവിതം നയിക്കുക എന്നൊക്കെയാണ് അതിൻ്റെ ഒരു സവിശേഷത. അത്തരത്തിൽ നിങ്ങൾ എഴുത്തുകാരായി തുടരാൻ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുടരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എഴുത്തിന് അതിൽ നിന്ന് 30 കുട്ടികളും അനങ്ങിയില്ല. ആ കുട്ടികളൊക്കെ ഇപ്പോൾ എഴുത്തിൻ്റെ മേഖലയിൽ വളരെ സജീവമായിട്ടുണ്ട്. അങ്ങനെയാണ് എഴുത്തിനെ നമ്മൾ കാണേണ്ടത്. അല്ലാതെ ഇപ്പോൾ നേരത്തെ കുട്ടി പറഞ്ഞതുപോലെ ഒരു എഴുതി അങ്ങനെ പോകുന്നതല്ല, ഇത് വളരെ നിസ്സാരമായ കാര്യമല്ല. ഇതിനെ വളരെ ഗൗരവമായി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എഴുത്തിൻ്റെ ഒരു ലോകത്ത്, എഴുത്തിൻ്റെ ഒരു ജീവിതത്തിൽ നമുക്ക് പറയാൻ പറ്റും. ഇപ്പം കഥ എങ്ങനെ എഴുതാം, ഇപ്പം എല്ലാവരുടെയും സംശയം അങ്ങനെയാണല്ലോ, എങ്ങനെയാണ് ഒരു കഥ എഴുതുക. കേരളത്തിൽ ഇപ്പം ഇങ്ങനെയുള്ള ചെറിയ ക്യാമ്പുകളേ ഉള്ളൂ കഥ എഴുതാൻ വേണ്ടിയിട്ട്, ചെറിയ ക്യാമ്പുകൾ. അവർക്ക് നമുക്ക് വേണമെങ്കിൽ ചെറിയ ചെറിയ പരിശീലനങ്ങൾ കിട്ടാം. വിദേശ രാജ്യങ്ങളിലൊക്കെ കഥ എങ്ങനെ എഴുതാം എന്ന് പറഞ്ഞ് യൂണിവേഴ്സിറ്റി പഠിപ്പിക്കുന്നുണ്ട്, 1 വർഷത്തെ കോഴ്സാണ്. അത് നിർത്തുന്നു എന്നല്ലാണ്ട് ഒരു കഥയിൽ പൂർണ്ണമായിട്ട് എഴുതി പൂർത്തിയാക്കാനുള്ള കഥേൻ്റെ പേര് നമ്മൾ ജീവിക്കുന്ന സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു കഥയൊക്കെ സാധാരണ മുഖ്യധാരയിൽ എഴുതുന്ന ആൾക്കാരുടെ ഒരു നിങ്ങൾ ആരോട് ചോദിച്ചാൽ മതി, ഒരു കഥ എടുക്കാൻ എഴുതാൻ വേണ്ടി നിങ്ങൾ എടുക്കുന്ന സമയം എത്രയാണ്? 6 മാസം, 1 വർഷം, 10 വർഷം കൊണ്ടൊക്കെ കഥ എഴുതിയ മലയാള കഥാകൃത്തുകളുണ്ട്. ഈ 10 വർഷം അവർ ഈ കഥ നമ്മൾ നടത്തിയാണ്, മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വിഷ്ബാബിനെ എടുത്ത് അങ്ങോട്ട് കൊണ്ടുവച്ച പോലെയായിരുന്നു അവരുടെ ഉള്ളിൽ ഈ കഥ കയറി നടക്കുകയാണ്. നോവലുകളും മറ്റു കാര്യങ്ങളും ഫിക്ഷനുകളും കഥയാണ് നമ്മുടെ മലയാളം, നമ്മുടെ സാഹിത്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട 125 വർഷത്തെ പഴക്കമുള്ള ഈ ഒരു ഇരുമ്പാണിയെ സ്വർണത്തിൻ്റെ ആണിയാക്കുകയാണ് ആര് ചെയ്തത്? എഴുത്തുകാരനെയും. അപ്പോൾ നമ്മൾ വായനക്കാർക്ക് എന്ത് കൊടുക്കുന്നു? ഒരു പ്രതീക്ഷ കൊടുക്കുന്നു, സന്തോഷം കൊടുക്കുന്നു. അങ്ങനെ ജീവിതത്തിൻ്റെ ദുരന്തങ്ങൾ, ഇത്തരത്തിലുള്ള ഭീകരമായ ദുരന്തങ്ങളെ നമ്മൾ നമ്മളിലേക്ക് എടുക്കുകയും അതിനെ മോഡുലേറ്റ് ചെയ്ത് വേറൊരു തരത്തിലേക്ക് നമ്മൾ കൊടുക്കുകയാണ്. ഇതൊരു ഉദാഹരണമാണ്, ചെറുകഥ എങ്ങനെ എഴുതാം എന്നതിന് ബഷീർ പറഞ്ഞൊരു ഉദാഹരണമാണ്. അല്ലാതെ ചെറുകഥ എങ്ങനെ എഴുതാം എന്നതിന് ലോകത്ത് എവിടെയും വിശദീകരണമില്ല. ആൾക്കാർ എന്തുകൊണ്ടാണ് നോക്കി നിൽക്കുന്നത് എന്ന് വെച്ചാൽ, ആ വീണ് കിടക്കുന്ന ആൾ ഞാൻ തന്നെയാണ് എന്നിപ്പോൾ അയാൾക്കൊന്നും ചെയ്യാനില്ല. ആ വീണ് കിടക്കുന്ന ആൾ ഞാൻ തന്നെയാണ്. ആ വീണ് കിടക്കുന്ന ആൾ വീട്ടിലേക്ക് പോകും, അവിടെ കൊച്ചുണ്ടല്ലോ, അദ്ദേഹത്തിന് ഭാര്യ ഉണ്ടല്ലോ, അച്ഛനുണ്ടല്ലോ, അമ്മയുണ്ടല്ലോ, അയാളുടെ ജീവിതം വഴിമുട്ടില്ലോ, പ്രതീക്ഷയുണ്ടല്ലോ, അത് ഞാൻ തന്നെയല്ലേ എന്നൊരു തോന്നൽ 4-ാമത്തെ ഈ പണിക്ക് ഇറങ്ങുമ്പോൾ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ നമ്മൾ കേറാനുള്ള ശേഷി വേണം. അദ്ദേഹത്തിന് നമ്മൾക്ക് നമ്മുടേതായിട്ട് ദുരന്തങ്ങൾ തട്ടപ്പാടുകളൊക്കെ ഉണ്ട്, എന്നാലും അന്വേഷണം